ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അക്രൂസ്വെൽഡ്. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയെന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ദോശയുമായിട്ടാണ്. നമ്മുടെ ദോശ എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ ഇഡ്ഡലിക്കൊക്കെ ഉണ്ടാക്കുന്ന ഇഡ്ഡലി ദോശ, അതിൻ്റെ ആ മാവ് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്തിട്ട് കുറച്ചുകൂടെ ഹെൽത്തി ആക്കി എടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, നമുക്കിനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് ഒക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇതാ നമ്മുടെ വെരി വെരി ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ദോശയ്ക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാനൊന്ന് പരിചയപ്പെടുത്താം. അതിനുവേണ്ടി നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കുറച്ച് ദോശമാവാണ്. ഇഡ്ഡലിക്കൊക്കെ ആട്ടിയിടിക്കില്ല, ഇത് കുറച്ചൊന്ന് ലൂസാക്കാനുണ്ട്. ഞാനത് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. ഇതിപ്പോൾ ഇഡ്ഡലിന്റെ ഭാഗത്തിനാണ് ഞാൻ ഇഡ്ഡലിന്റെ മാവെടുത്തിട്ട് ചെയ്യുകയാണ്. അപ്പൊ ഇതാ ഇതാണ് ദോശമാവ്. ഞാനൊരു 2 സ്പൂണോളം എടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ അളവ് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. പിന്നെ ഞാൻ എടുക്കുന്നത് കുറച്ച് ഉള്ളിയാണ്, വലിയ ഉള്ളി. പിന്നെ കുറച്ച് ക്യാരറ്റ് ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ബീറ്റ്റൂട്ട് ഉണ്ട്. പിന്നെ ഗ്രീൻ പീസ് ഉണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക് മുറിച്ച് വെച്ചതുണ്ട്. പിന്നെ കുറച്ച് ക്യാബേജ് ഉണ്ട്. ഇത്രയാണ് ഞാൻ വെജിറ്റബിൾ ആയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ കുറച്ച് കോഴിമുട്ടയാണ്. ഒരു കോഴിമുട്ട, കുറച്ച് ഉപ്പും കുരുമുളകും ഇട്ടിട്ട് റെഡിയാക്കി വെച്ചതാണ്. അപ്പൊ ഇനി നമ്മൾ ഇതെങ്ങനെയാ നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം. ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ ഫാമിലിയിലേക്കും ഫ്രണ്ട്സിലേക്കും ഒക്കെ എന്റെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണേ. ഓക്കെ, നമുക്കിനി എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്നൊന്ന് കാണാം. അപ്പൊ ഇതിന്റെ മിക്സിങ് നമുക്ക് തുടങ്ങാം. കുറച്ച് ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് ആണ് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുക്കാം. പിന്നെ എന്നാ കുറച്ച് ബീറ്റ്റൂട്ട്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെയാണ്, ഞാൻ കുറേശ്ശെ എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഇനി ഇത് കൂടുതൽ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഉപയോഗിക്കാം. പിന്നെ എന്താണെന്ന് വെച്ചാൽ, ഇത് വെജിറ്റബിൾസ് ഒന്നും കഴിക്കാത്ത കുട്ടികൾക്കാണെങ്കിൽ ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ അവര് ഇതിങ്ങനെ ദോശയിലാവുമ്പോൾ അതിന്റെ വെജിറ്റബിൾസിന്റെ ഇതൊന്നും അറിയില്ല, എന്തൊക്കെയാ സംഭവങ്ങൾ ഉള്ളതെന്ന് കുട്ടികളെ അറിയില്ല. അപ്പൊ അവരങ്ങനെ കഴിച്ചോളും. അപ്പൊ ഞാൻ ഇതിലേക്ക് കുറച്ചുകൂടെ മാവ് ഒഴിക്കും. അതുകൊണ്ടാണ് ഞാൻ ബാക്കിയുള്ളതും കൂടെ ഇട്ടത് കേട്ടോ. അപ്പൊ ഇതാ കുറച്ച് ഉള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാബേജ് ഇട്ട് കൊടുക്കാം. നിങ്ങളടുത്ത് എന്തെല്ലാം വെജിറ്റബിൾസ് ഉണ്ടോ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ കുറച്ച് പച്ചമുളക് കുറച്ച് ഇട്ടാൽ മതി. നമ്മൾ കോഴിമുട്ടയുടെ കൂടെ കുറച്ച് കുരുമുളകും ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, അതല്ലാന്നുണ്ടെങ്കിൽ ചേർക്കണ്ട. കുരുമുളക് ഇതിൻ്റെ കൂടെ ഉള്ളതിനെ കൊണ്ടാണ് ഞാൻ ചേർക്കേണ്ടതെന്ന് പറയാൻ കാരണം. ഇതിലേക്ക് ഇനി കുറച്ചുകൂടെ മാവ് ചേർക്കണം എനിക്ക്. ഓക്കെ, ഞാൻ ചേർത്തിട്ട് കാണിക്കാം. ഇത് ഞാൻ കുറച്ചുകൂടെ മാവ് ഇതിലൊഴിച്ചിട്ടുണ്ട്, വെജിറ്റബിൾസ് കൂടിപ്പോയി. അപ്പോൾ അതാ ഞാൻ അതിലേക്ക്, ഇത് കുറച്ച് കട്ടി കൂടുതലാണ്, നമുക്ക് പാനിൽ ഒഴിക്കണ്ടേ, ആ ഒരു ലെവലിൽ വേണം നമ്മളെടുക്കാൻ. അപ്പം ഞാനിത് അതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ചേർക്കുകയാണ്. ഓവറായി പോകരുതേ, ഒരു 2 മോ 3 ടേബിൾ സ്പൂൺ 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഏകദേശം ഇതിൻ്റെ പാകം അറിയാമല്ലോ, അത് നോക്കി ചെയ്താൽ മതി. ഇപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഞാനൊരു ഏറി വന്ന ഒരു 3 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ടാവുള്ളൂ. ഞാനത് അളന്ന് നോക്കിയിട്ടില്ല. അത് നിങ്ങൾ നിങ്ങളുടെ പാകത്തിനനുസരിച്ച്, നമുക്കറിയാലോ ദോശ പാനിലേക്ക് ഒഴിക്കുമ്പോൾ എത്രത്തോളം വെള്ളം വേണ്ടി വരും എന്നുള്ളത്. അപ്പോൾ അത് എത്രത്തോളം ലൂസ് വേണ്ടി വരും എന്നുള്ളത് അതിനനുസരിച്ച് നമ്മൾ വെള്ളം ചേർക്കാം. ഓക്കെ, ഇപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഒരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഞാനിതിന് ചൂടായതിനു ശേഷം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പാൻ അത്യാവശ്യം ചൂടായിട്ടുണ്ട്. അല്ല, ഞാൻ കുറച്ച് വെള്ളം തളിച്ചു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടായാൽ നോക്കിയതാ കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ദോശേൻ്റെ മിക്സ് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇത് പരത്താനൊന്നുമില്ല കേട്ടോ. നമ്മളിതിങ്ങനെ ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് കയ്യിൽ വെച്ച് ഇതാ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. ഒന്ന് കട്ടി കനം കുറച്ച് കൊടുക്കുക, അത്രയും ചെയ്യാനുള്ളൂ. അല്ലാതെ നമ്മൾ സാധാരണ ദോശ ചൂടുന്ന മാതിരി പരത്തിയെടുക്കാനൊന്നുമില്ല. പിന്നെ ഇത് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് വളരെ സിമ്മിൽ വെക്കണം കേട്ടോ. ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ പെട്ടെന്ന് തന്നെ അടി കരിഞ്ഞു പോവും, മോൾ ഭാഗം വേവയില്ല, ആ ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പം ഇതാ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കണ്ടോ, ഹോൾസ് ഒക്കെ വരുന്ന കണ്ടതിൽ. അപ്പം അതങ്ങനെ ഹോൾസ് വരുന്ന സമയത്ത് നമുക്ക്, നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചില്ല ഒരു എഗ്ഗ്, അപ്പോൾ അതിൻ്റെ ഇതൊന്ന് മുകളിലൂടെ ഒന്ന് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പം എഗ്ഗ് കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കും അതങ്ങനെ പൊയ്ക്കോളും അതിൻ്റെ കൂടെ. അപ്പം അതിനും കൂടെ വേണ്ടിയിട്ടാണ്. അപ്പം ഇതാ നമുക്ക് അതും കൂടെ ഒന്ന് ഇതിൻ്റെ മുകളിലായിട്ട് ചെയ്തു കൊടുക്കാം. പിന്നെ ഇതിൽ ഞാൻ കുരുമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ, നിങ്ങൾക്ക് കുരുമുളക് കുട്ടികൾക്ക് താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ അത് ചെയ്യേണ്ട കേട്ടോ. അപ്പോൾ കുരുമുളക് ഇല്ലാതെ തന്നെ
നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഒരു ദോശയുടെ കൂടെ കുറച്ച് വെജിറ്റബിൾസും ആയി, ഒരു എഗ്ഗും കുട്ടികളുടെ വയറ്റിലേക്ക്, നമുക്കും സമാധാനം കുട്ടികൾക്കും സമാധാനം. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ഇതിൽ നടക്കും. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് എന്താ പറയുക, നമ്മുടെ കുട്ടികളുടെ വയറ്റിൽ എന്തെങ്കിലും എത്തിക്കാന്നുള്ളതാണല്ലോ നമ്മളെ ആകെയുള്ള രക്ഷ. അതിനുവേണ്ടി എന്ത് കള്ളത്തിനും നമ്മൾ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഇങ്ങനെയുള്ള ഒരു കാര്യമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികളത് നല്ലൊരു രസത്തിൽ അങ്ങനെ കഴിച്ചോളും. ഓക്കെ, ഞാനിതൊന്ന് ആയതിനു ശേഷം കാണിക്ക. ഇത് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കണം. അതിന് മുന്നേ ഞാൻ ഈ എഗ്ഗിന്റെ ഇതൊക്കെ ഒന്ന് പുറത്തേക്ക്, അതൊക്കെ ഒന്ന് ഉള്ളിലേക്കൊന്ന് ആക്കി കൊടുക്കട്ടെ കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് മടക്കി വെച്ച് കൊടുത്താൽ മതി. ഇത് നമുക്ക് ഒരു പാകത്തിന് ഇങ്ങനെ വെന്ത് നിൽക്കുന്നതായത് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ നിന്നോളൂ. ഓക്കെ, ഞാനതൊന്ന് ഇനി മൂടി വെച്ച് വേവിച്ചതിന് ശേഷം കാണിക്കാം. നമ്മുടെ ദോശ ഏകദേശം റെഡി ആയിട്ടുണ്ട് കണ്ടോ. ആ എഗ്ഗൊക്കെ ഇതിൽ പിടിച്ചിട്ടുണ്ട്, പിന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് എടുക്കാം, അതുപോലെ തന്നെ അടുത്തതും ചുട്ടെടുക്കാം. ഓക്കെ, അപ്പതാ ഞാൻ അടുത്തതും കൂടെ ഒന്ന് അങ്ങനെ തന്നെ ചുട്ടെടുക്കുകയാണ്. ഓക്കെ, നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കണേ. ഇല്ലാന്ന് വെച്ചാൽ അത് ഒന്നായിട്ട് ഇങ്ങനെ മുകളിൽ ഇങ്ങനെ കട്ട പിടിക്കും, അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം. അധികം അമർത്തി പരത്തൊന്നും വേണ്ട, വെജിറ്റബിൾസ് ഒന്നും എല്ലായിടത്തേക്കും സ്പ്രെഡ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ പരത്തി കൊടുക്കുന്നത്. ഓക്കെ, ഞാൻ വളരെ സിമ്പിളാണ് ഇട്ടിട്ടുള്ളത്, അത് വളരെ ശ്രദ്ധിക്കണം. ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നായിട്ട് അടി കരിഞ്ഞു പോവേ. അത് പ്രത്യേകം ഞാൻ എടുത്തു പറയാൻ കാരണം അതാണ്. ഓക്കെ, അപ്പൊ ഇതാ ഇനി അതിന്റെ മുകളിൽ എഗ്ഗ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കിയതിന് ശേഷം എനിക്ക് കമൻറ്റ് ചെയ്യണം. ഓക്കെ, എന്നാൽ ഞാനിതും കൂടെ ഒന്ന് ആയതിനു ശേഷം കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ എഗ്ഗ് ഇട്ടിട്ട് ഉണ്ടാക്കിയത്. നല്ല സോഫ്റ്റാണ് കേട്ടോ, അതൊക്കെ കണ്ടോ ഒരുപാട് കുത്തുകളൊക്കെ വന്ന് നല്ല സോഫ്റ്റ്, അതാ വളരെ സോഫ്റ്റാണ്, പിന്നെ നല്ല ഹെൽത്തിയാണ്. ഇതിൽ ഒരുപാട് വെജിറ്റബിൾസ് ഉണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് പിന്നെ ഞാൻ കുറച്ച് എന്താ പറയുക, കോഴിമുട്ട ഇടാതെ ചെയ്തതാണേ. അതാണ് ഇതിങ്ങനെ വൈറ്റ് കളറായിട്ടിരിക്കുന്നത്. ഇത് വെജിറ്റബിൾസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എഗ്ഗ് കഴിക്കാൻ താല്പര്യം ഇല്ലാത്തവർക്ക് വെജിറ്റബിൾസ് മാത്രം ഇട്ടിട്ടാണെങ്കിലും ഇങ്ങനെ ചെയ്യാം. അത് നമ്മുടെ ഊത്തപ്പം പോലെ തന്നെയാണ് സംഭവം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കുക. ഓക്കെ, എന്നാൽ ഇനി നമുക്ക് വേറൊരു പുതിയ ഐറ്റവുമായിട്ട് പുതിയൊരു എപ്പിസോഡിൽ കാണാം. ഓക്കെ, ബൈ ബൈ, സീ യൂ.